നമസ്കാരം. ടുഡേസ് വാർത്തകളിലേക്ക് സ്വാഗതം. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി കേരളം. സാമൂഹികവും സാമ്പത്തികവും പരിസ്ഥിതിപരവുമായ മാനദണ്ഡങ്ങൾ വിലയിരുത്തിയാണ് സുസ്ഥിര വികസന സൂചിക തയ്യാറാക്കുന്നത്. 75 സ്കോർ നേടിയാണ് കേരളം ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. നീതി ആയോഗ് വൈസ് ചെയർമാൻ രാജീവ് കുമാറാണ് ഇന്നലെ സുസ്ഥിര വികസന സൂചിക പുറത്തിറക്കിയത്. സംസ്ഥാനത്ത് കുട്ടികളിൽ ഉണ്ടാകുന്ന കോവിഡും കോവിഡാനന്തര പ്രശ്നങ്ങൾക്കുമുള്ള ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കോവിഡിന്റെ ഒന്നും രണ്ടും തരംഗത്തിൽ കുട്ടികളെ വലുതായി കോവിഡ് ബാധിച്ചില്ല. മൂന്നാം തരംഗത്തിലും കുട്ടികളെ വലുതായി ബാധിക്കാൻ സാധ്യത കുറവാണെങ്കിലും സ്കൂൾ തുറക്കുന്ന സാഹചര്യമുണ്ടായാൽ കുട്ടികളിൽ രോഗം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതിനാലാണ് സർജ് പ്ലാനും ചികിത്സാ മാർഗരേഖയും തയ്യാറാക്കിയതെന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് കോവിഡ് പോസിറ്റിവിറ്റി നിരക്ക് കുറയ്ക്കാൻ അധിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ജൂൺ 5 മുതൽ 9 വരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. നിലവിൽ പ്രവർത്തനാനുമതിയുള്ള വിപണന സ്ഥാപനങ്ങൾക്ക് ജൂൺ 5 മുതൽ ജൂൺ 9 വരെ പ്രവർത്തന അനുമതി ഉണ്ടാവില്ല. ചെന്നൈയിൽ വീടുകളിൽ ചികിത്സയിലുള്ള കോവിഡ് രോഗികൾക്ക് ഓക്സിജൻ ഇനി ബൈക്കിൽ എത്തും. നോർത്ത് ചെന്നൈയിലെ കടമൈ എഡ്യൂക്കേഷണൽ ആൻഡ് സോഷ്യൽ വെൽഫെയർ ട്രസ്റ്റാണ് ഓക്സിജൻ ബൈക്ക് സേവനത്തിന് തുടക്കമിട്ടത്. നോർത്ത് ചെന്നൈ പരിധിയിലാണ് സേവനം ലഭ്യമാവുക. സേവനം ആവശ്യമുള്ളവർ 9003112322 അല്ലെങ്കിൽ 9840021814 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. വിയറ്റ്നാമിൽ കണ്ടെത്തിയത് കോവിഡിന്റെ പുതിയ വകഭേദമല്ലെന്ന് ലോക ആരോഗ്യ സംഘടന. ഇന്ത്യയിൽ ആദ്യം കണ്ടെത്തിയ ഡെൽറ്റയുടെ അധിക ജനിതക മാറ്റം സംഭവിച്ച വകഭേദമാണിതെന്നും വിയറ്റ്നാമിലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രതിനിധി കിഡോങ് പാർക്ക് വ്യക്തമാക്കി. അധ്യാപന യോഗ്യതാ പരീക്ഷാ സർട്ടിഫിക്കറ്റിന്റെ സാധുത ആജീവനാന്തമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രമേശ് പൊഖ്രിയാലാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ 7 വർഷമായിരുന്നു സർട്ടിഫിക്കറ്റ് കാലാവധി. CBSE പ്ലസ് ടു പരീക്ഷയുടെ മാർക്ക് കുറ്റമറ്റ രീതിയിൽ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും നടത്തിയ ചർച്ചയിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സുൽത്താൻ ബത്തേരിയിൽ BJP സ്ഥാനാർത്ഥി ആയിരുന്ന CK ജാനുവിന് 10 ലക്ഷം രൂപ നൽകിയെന്ന ആരോപണത്തിൽ വ്യക്തത വരുത്താതെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. JRP നേതാവ് പ്രസീതയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം സുരേന്ദ്രൻ പൂർണ്ണമായും തള്ളിയില്ല. എന്നാൽ അതിലെ ശബ്ദം തന്റേതല്ലെന്ന് അദ്ദേഹം ആരോപിക്കുകയും ശബ്ദരേഖ പൂർണ്ണമല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. വാട്സാപ്പിന്റെ സ്വകാര്യതാ നയത്തിനെതിരെ കേന്ദ്ര സർക്കാർ. വാട്സാപ്പ് ഉപഭോക്താക്കളെ സമ്മർദ്ദത്തിലാക്കി പുതിയ നയം അംഗീകരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തി കേന്ദ്ര സർക്കാർ. സ്വമേധയായുള്ള അനുമതിയില്ലാതെ ഡേറ്റ പങ്കുവയ്ക്കുന്ന വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ഡൽഹി ഹൈക്കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിച്ചു. വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. ട്രൂലൈസ് വാർത്തകൾക്കും നേർക്കാഴ്ചകൾക്കും നിങ്ങൾ ട്രൂലൈസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.